ഹലോ, വെൽക്കം ബാക്ക് ടു മമ്മാ സീട്രീ. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് അരി അരക്കോ കുതിർക്കോ ഒന്നും വേണ്ട, നമ്മളിത് ഗോതമ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ കലത്തപ്പം തയ്യാറാക്കി എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കലത്തപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു കലത്തപ്പാണ്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഈ കലത്തപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അരി കുതിർക്ക് അതുപോലെ അരിപ്പൊടി വെച്ചിട്ടൊക്കെ ഞാൻ കലത്തപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഗോതമ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഗോതമ്പൊടി വെച്ചിട്ടുള്ള കലത്തപ്പം തയ്യാറാക്കി എടുക്കുക എന്ന് നോക്കി വന്നാലോ. അപ്പോൾ ആദ്യം ഞാൻ മിക്സീൻ്റെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ്, ഈ കപ്പിൻ്റെ മെഷർമെൻറ്റിൽ ഒരു കപ്പ് ഗോതമ്പൊടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസിൻ്റെ അളവിലെടുത്താൽ മതി ഒരു കപ്പ്. അപ്പോൾ ഒരു കപ്പ് ഞാൻ ഈ മിക്സീൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതേ കപ്പിൽ തന്നെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കൂടിപ്പോകരുത്, ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് വെള്ളം. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ, ഗോതമ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പ് അല്ലെങ്കിൽ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചിരവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം. അപ്പോൾ ചെറിയ ജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. ഏലക്കാ പൊടിയാണെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കും. ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടി അല്ലെങ്കിൽ 2 ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ്, ചെറുതായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മളിതിലോട്ടാണ് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഇതുപോലെ ഉണ്ട്. ഒരു കപ്പിന് ഞാനിവിടെ 1/2 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ടുള്ളൂ, കൂടിപ്പോകരുത്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, 1/2 കപ്പ് വെള്ളം ഒരു കപ്പിന്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് തയ്യാറാക്കി വെക്കണം, എന്നിട്ടാണ് നമ്മൾ ശർക്കര പാന് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ശർക്കര ഞാൻ 2.5 അച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 വലിയ അച്ചും പിന്നെ ഒരു ചെറുതും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ 1/2 കപ്പൊന്നും ഒഴിച്ചു കൊടുക്കരുത്, 1/2 കപ്പ് വെള്ളം. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും, 1/2 കപ്പൊക്കെ ഒഴിച്ചു കൊടുത്താൽ വെള്ളം കൂടിപ്പോകും. ഇത് നല്ല ചൂടോടിക്കനെ കൂടിയിട്ടുണ്ട് നമ്മൾ മാവിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഭാഗത്ത് നമ്മുടെ മാവിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഭാഗം നല്ല കട്ടിയിലായിട്ട് ഇത് വെന്ത് പോകും, മാവ് വെന്ത് പോകും. പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചൂടോടുക്കനെ കൂടി ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. സാധാരണ മീഡിയം സൈസ് ഒരു 3 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. വലുതല്ല, ഒരു പാകത്തിനുള്ള വലുപ്പത്തിലുള്ള കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിലാട്ടോ ഞാൻ എടുത്തിട്ടുള്ള കുക്കർ. അപ്പോൾ നല്ല കുറച്ചും കൂടി ഉയരത്തിൽ നല്ലതിൽ കിട്ടും. കുറച്ചുകൂടി വലുതാകുമ്പോൾ കുറച്ച് ഒരു വീതി ഉണ്ടാവില്ല. ഇനി ഞാൻ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ്. അപ്പോൾ നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലോട്ട് സവാള, ചെറുതായി അരിഞ്ഞ സവാള അല്ലെങ്കിൽ ചെറിയുള്ളി നിങ്ങൾക്ക് എടുക്കാം. ചെറുതായിട്ട് 2 ടേബിൾ സ്പൂൺ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് നെയ്യിൽ. പിന്നെ നെയ്യിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണി ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ നെയ്യ് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ നെയ്യ് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഈ സവാള അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിന്ന് പകുതിയോളം നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഇതിന്ന് പകുതിയോളം ഞാനൊരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ അതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. ആ സമയത്ത് നമ്മുടെ കുക്കർ നല്ല ഹൈ ഫ്ലെയിമിലാക്കി ഇട്ടിട്ട് വേണം നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ടാണ്, നല്ല ചൂടോടുക്കനെ കൂടിയിട്ടാണ് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ 1 മിനിറ്റ് നേരം ഇതുപോലെ തന്നെ ഫുൾ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ നമ്മൾ തേങ്ങാക്കൊത്തും സവാള വഴറ്റിയതൊക്കെ, അത് നമ്മളിതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണം. 1 മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ വെക്കണം കേട്ടോ.
ആ സമയത്ത് കണ്ടില്ലേ ഇതുപോലെ സൈഡിലൊക്കെ എണ്ണയൊക്കെ ഇങ്ങനെ ബബിൾസ് പോലെ വന്നിട്ടുണ്ടാവും. അങ്ങനെ ആയി കിട്ടണം. ഒരു മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കേണ്ടത്. മീഡിയം ലോ ഫ്ലെയിമിലല്ല, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. തുറന്നാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതൊരു ഒന്നര മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മളിതൊന്ന് അടച്ചു വെക്കണം. ആ സമയമാകുമ്പോഴത്തേന് നമ്മൾ സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പോൾ ആ സമയത്ത് മൂടി വെക്കുന്ന സമയത്ത് നമ്മൾ വിസിലിടാൻ പാടില്ല. വിസിലിടാതെയാണ് നമ്മൾ ഇതുപോലെ അടച്ചു വെക്കേണ്ടത്. അടച്ചു വെച്ചിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇനി കുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ട് ഒരു ഒന്നര മിനിറ്റ് നേരം നമ്മൾ തുറന്ന് വെച്ചു. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ്, മാക്സിമം 7 മിനിറ്റ് നേരം നമ്മളിതുപോലെ വെക്കാം. ആ സമയത്ത് 7 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ എയറൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. നമ്മുടെ ഹോൾസ് കൂടെ എയർ കണ്ടില്ല ഇതുപോലെ ആയി വരും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ ഇതുപോലെ എയറൊക്കെ വന്നിട്ട് വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഒരു 7 മിനിറ്റൊക്കെ ആകുമ്പോഴത്തെ ഇതുപോലെ ആയി കിട്ടും. ആ സമയത്ത് നമ്മൾ കുക്കർ ഓഫ് ചെയ്യണം. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ സമയത്ത് തുറക്കരുത്. നമ്മളിത് ഒരു 15-20 മിനിറ്റ് നേരം കുക്കർ ഒന്ന് തണുക്കുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. എന്നിട്ടേ നമ്മളിത് തുറന്ന് നോക്കാൻ പറ്റുള്ളൂ. കാരണം ആ സമയത്ത് കുക്കറിൻ്റെ ചൂടിൽ ബാക്കിയും കൂടി വേവാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു 15-20 മിനിറ്റെങ്കിലും എടുക്കും. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ തുറന്ന് നോക്കരുത്. എടുത്ത് കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ തുറക്കരുത് കേട്ടോ. ഒരു 20 മിനിറ്റ് നേരം നമ്മൾ അതുപോലെ തന്നെ വെച്ചിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒന്ന് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് സൈഡ് ഭാഗം ഒന്ന് മാറ്റുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിഭാഗം ഒന്നും കരിഞ്ഞിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ്, അതും 6-7 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. കൂടുതലായിട്ട് വെച്ച് കൊടുക്കരുത്. കൂടുതലായി വെച്ച് കൊടുത്താൽ അടിഭാഗം പെട്ടെന്ന് കരിയും ചെയ്യും, കുക്കായി വരില്ല. പിന്നെ പെട്ടെന്ന് തുറന്ന് നോക്കരുത് കേട്ടോ. പെട്ടെന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാലും ബാക്കി പകുതിയോളം നമ്മൾ കുക്കറിൻ്റെ ചൂടിലാണ് ഇത് വേവുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ അത് ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ച് തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയി വരുന്നവർ എല്ലാവർക്കും ബൈ.